ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മനാമയിലേക്കാണ് യാത്ര പോകുന്നത് കേട്ടോ. അതായത് ഡിസംബർ 16 നാഷണൽ ഡേ സെലിബ്രേഷൻ ആയതുകൊണ്ട് നമുക്കിവിടെ ഹോളിഡേ ആണ്. അപ്പോൾ നമുക്കിന്ന് മനാമയിലത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ബഹ്റിൻ എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം നാട് പോലെ വളരെയധികം സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. പ്രവാസികളെ ഇത്രയും സ്നേഹിക്കുന്ന മറ്റൊരു രാജ്യം ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. ഞങ്ങൾ എത്തിയപ്പോഴേക്കും നല്ല മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. തണുപ്പ് സീസൺ ആയി കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മഴയൊക്കെ ഉണ്ടാവും. Hello, this is the Sheikh of Gold. Happy National Day, Bahrain. നാഷണൽ പ്രമാണിച്ച് ഒന്ന് പുറത്ത് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയാണ്. പക്ഷെ പണി കിട്ടിയെന്ന് പറഞ്ഞാൽ നല്ല മഴ, പുറത്ത് നാട്ടിലത്തെ പോലെ നല്ലൊരു തണുത്തൊരു ക്ലൈമറ്റ് ആണ് ഇപ്പോൾ. നല്ല അടിപൊളി മഴ. അപ്പോൾ ഇപ്പോൾ ഈ സമയത്തൊക്കെയാണ് നല്ലൊരു ചായ കുടിക്കാൻ തോന്നുന്നുണ്ട്. നല്ല എന്താ പറയുക, നല്ല തണുപ്പുണ്ട്. നല്ലൊരു ചൂട് ചായ കിട്ടിയാൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പം നമ്മുടെ സുഹൃത്ത് ഉണ്ണിച്ചേട്ടനുണ്ട്, പിള്ളേരും കൂട്ടിയിട്ട് ഒരു ചായ കുടിക്കാൻ പോകണം. അപ്പോൾ മഴയൊക്കെ അല്പം മാറിയിട്ടുണ്ട്. ഇപ്പോൾ തെളിഞ്ഞ കാലാവസ്ഥയാണ്. എന്നാലും റോഡ് സൈഡിലൊക്കെ വെള്ളം അങ്ങനെ കെട്ടിക്കെടുക്കാണ്. അങ്ങനെ അതെ, നമ്മുടെ ഉണ്ണിച്ചേട്ടൻ എത്തിയിട്ടുണ്ട് കൂടെ. നല്ല മഴയായതുകൊണ്ട് പുള്ളി കോട്ടൊക്കെ ഇട്ട് നടക്കണേ. ഉണ്ണിച്ചേട്ടാ, ഒരു ചായ കുടിക്കാൻ പോവാ പറഞ്ഞ പോലെ. ഞങ്ങളങ്ങനെ ഉണ്ണിച്ചേട്ടൻ്റെ കൂടെ അവിടെ നിന്ന് നേരെ ഞങ്ങളൊരു ചായ കുടിക്കാനായിട്ട് പോയി. അപ്പോൾ റോഡ് സൈഡിലൊന്നും അധികം ആളുകളെ കാണുന്നില്ല. കൂടുതലും മഴ ആയതിനാലായിരിക്കും അധികം ആളുകളൊന്നും പുറത്തിറങ്ങി നടക്കുന്നില്ല. ഇവിടെ പിന്നെ കൊട ഉപയോഗിക്കുന്ന സ്വഭാവം പണ്ടേ ആളുകൾക്കില്ലല്ലോ. നാട്ടിലായിരുന്നെങ്കിൽ കൊട ചൂടിയ ആളുകളെ മാത്രമേ നമുക്കിവിടെ കാണാൻ പറ്റുള്ളൂ. എന്തായാലും മഴക്കാലത്ത് ഇങ്ങനെ പുറത്ത് ഉള്ള കാഴ്ചകൾ കണ്ടത് മനസ്സിലൊരു കുളിർമയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ലത്. മഴ എല്ലാവർക്കും ഒരു നൊസ്റ്റാൾജിയ തരുന്നൊരു സംഭവമാണല്ലോ, പ്രത്യേകിച്ച് പ്രവാസികൾക്ക്. അങ്ങനെ മഴയത്ത് ഞങ്ങൾ ഒരു ചായ കുടിക്കാനായിട്ട് മുന്നോട്ട് നടന്നു. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് എത്ര മഴ കൊണ്ടുള്ളതല്ലേ. എന്തായാലും ഈ വരുന്ന ആളുകളെ കാണുമ്പോൾ ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് ചേമ്പിൻ്റെ ഇലയൊക്കെ തലയിൽ ഇങ്ങനെ ചൂടിയിട്ട് മഴ കൊള്ളാതെ പോയിരുന്നു. ബഹ്റിന്റെ നാഷണൽ എംബ്ലം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരട്ടെ. ഇവിടെ നാഷണൽ എംബ്ലം വെച്ചിട്ടുണ്ട്. ഇതാണ് ബഹ്റിന്റെ നാഷണൽ എംബ്ലം. ശരിക്കും പറഞ്ഞാലേ മഴയത്ത് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്താൽ നല്ല രസമാട്ടോ. സംഭവം മൊബൈലിൽ കുറച്ച് മഴ നനയുന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. എന്തായാലും നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ്. നല്ല തണുത്ത മഴ സൂപ്പർ കിടിലൻ. പെഡസ്ട്രിയൻ ക്രോസിങ്ങിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു സിഗ്നൽ വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ റോഡ് ക്രോസ് ചെയ്ത് നമുക്ക് അപ്പുറത്തേക്ക് കിടക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ബട്ടണുകളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. മലയാളത്തിൽ പോലും ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ ബഹ്റൈൻ എന്ന് പറഞ്ഞ ഈ അറബി നാട്ടിൽ മലയാളികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം മഴയൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ചായ നമ്മൾ മേടിച്ചു. ഉണ്ണിച്ചേട്ടൻ എൻ്റെ കൂടെ ഉണ്ടായി. പുള്ളിക്കാരന് ചായ ഇപ്പോൾ താല്പര്യമില്ലാന്ന് പറഞ്ഞത്. കാരണം ഫുഡ് കഴിക്കേണ്ട സമയം ഏകദേശം. അപ്പോൾ അത് തന്നെ പുള്ളി ചായ മേടിച്ചില്ല. അപ്പോൾ നല്ലൊരു ചായയാണ്, നല്ല ടേസ്റ്റുള്ള ചായ. ഈ ഹോട്ടലിൽ എന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു വീഡിയോ പിന്നീട് ചെയ്യണം. ഇത് ഹൈദരാബാദി ബിരിയാണിയൊക്കെ കിട്ടുന്ന ഒരു അടിപൊളി ഹോട്ടലാണ്. ഹോട്ടലിൽ പേര് ഫുഡ് ജംഗ്ഷൻ. ഇവിടെ വന്നിട്ട് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മൾ പിന്നീട് ഒരു ഹൈദരാബാദി ബിരിയാണിയുടെ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അങ്ങനെ ഞാനും ഉണ്ണിച്ചേട്ടനും അവിടെ നിന്ന് ഓരോ ഹൈദരാബാദി ബിരിയാണി ഞങ്ങൾ കഴിച്ചിട്ടാണ് പിന്നീട് അവിടെ നിന്ന് യാത്ര തിരിച്ചത്. അപ്പോൾ നമ്മൾ മനാമയിൽ മറ്റേ അൽഹംറ സിനിമ തിയേറ്ററിൻ്റെ അടുത്തുള്ള അവ്വാൽ സ്ക്വയറിൽ, അതായത് ടോപ്പ് കറക്ക് എന്ന് പറഞ്ഞ ചായക്കട, നാടൻ ചായക്കട. അപ്പോൾ അവിടെ നിന്നാണ് നമ്മളിന്നത്തെ ചായ. അപ്പോൾ എന്താ പറയുക, രാവിലത്തെ ഒരു ചായ കൂടി കഴിഞ്ഞതാ. വീണ്ടും ഇപ്പോൾ ഏകദേശം സമയം 4 മണിയായി. ഇപ്പോഴും മഴ ഇവിടെ മാറിയിട്ടില്ല. അപ്പോൾ നമ്മൾ അടുത്തൊരു ചായ കൂടി കുടിക്കാം. കാണുമ്പോൾ നാട് ഓർമ്മ വരുന്നുണ്ടല്ലേ? മഴയൊക്കെ കാണുമ്പോഴേ നാട്ടിലൊരു ഫീലിംഗ് ഉണ്ടല്ലേ. അതിന് ചായ ഉണ്ടമ്പൂരി കഴിച്ചിരിക്കണം. അവിടെ കാണാം, അവിടെ ഉണ്ടമ്പൂരി കഴിച്ചിട്ട് നിൽക്കണം. സതീശേട്ടൻ എവിടെ? നാട്ടില് പട്ടാമ്പി.
അപ്പോൾ ഈ നാഷണൽ ഡേനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ? നാഷണൽ ഡേനെ പറ്റിയിട്ട് പറയാന്ന് പറഞ്ഞാൽ ബഹ്റൈനിലത്തെ ഒരു ദേശീയ ഉത്സവമാണ്. എല്ലാവരും സന്തോഷമായിട്ട് ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്. 2 ദിവസം അവധി കിട്ടും, അതാണ് മെയിനായിട്ട്. അപ്പൊ കിടന്നുറങ്ങാന്നാണ് മിക്ക ആൾക്കാരും ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിന്റെ സന്തോഷത്തിലാണ് മലയാളികളെല്ലാവരും. ചിലവരും ഇവിടെ ഫയർ വർക്ക്സ് ഒക്കെ ഉണ്ട്, കാണാൻ പോകും. പിന്നെ എന്താണ്, വെയർ ഷോ ഉണ്ട്, വെയർ ഷോ കാണാൻ ചിലവർ പോകും. ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇപ്പൊ മഴയാണ്, മഴ നല്ല മഴ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഒരു കാലാവസ്ഥ പോലെയുണ്ട് ഇപ്പോൾ അല്ലേ? കേരളത്തിലെ നമ്മുടെ കർക്കിടക മാസത്തിലത്തെ കാലാവസ്ഥ പോലെ തിരിമുറിയാത്ത മഴ എന്നൊക്കെ പറയില്ലേ, അത് തന്നെ. എന്തായാലും സന്തോഷമുണ്ട്. താങ്ക് യു. നല്ല മഴക്കാരുണ്ട് കേട്ടോ ഇവിടെ. നാട്ടിലത്തെ അതേ ക്ലൈമറ്റ്, മഴക്കാലമായ ഒരു ഫീലിംഗ് ആണ് ഇപ്പോൾ ഇവിടെ. എന്താ പറയുക, രാവിലെ തുടങ്ങിയ മഴ ഇതുവരെ തീർന്നിട്ടില്ല. നാഷണൽ ഡേ ആയതുകൊണ്ട് തന്നെ റോഡ് സൈഡിലൊക്കെ നിരവധി ബഹ്റിൻ്റെ ഫ്ലാഗുകൾ നമുക്കവിടെ കാണാൻ സാധിച്ചു. എന്തായാലും അധികം തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കടകളിലൊക്കെ കണ്ടു ബഹ്റിൻ്റെ നാഷണൽ ഡേ പ്രമാണിച്ച് ഐ ലവ് ബഹ്റിൻ എന്ന് പറയുന്ന നിരവധി ടീഷർട്ടുകളും കാര്യങ്ങളൊക്കെയാണ് കാണാൻ സാധിച്ചത്. മഴയത്ത് ഒരു അവധി ദിവസം ഇങ്ങനെ കറങ്ങിയെടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര രസമുള്ളൊരു കാര്യമാണ്. നല്ല രസമാണ് മഴയത്ത്. നമ്മുടെ മനാമ മാർക്കറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ കിട്ടാത്ത സാധനങ്ങളൊന്നുമില്ല. എന്തൊരു ഷോപ്പുകളാണെന്നറിയോ മനാമ മാർക്കറ്റിൽ. മനാമ മാർക്കറ്റിൽ വന്നിട്ടാണ് സാധാരണ എല്ലാ പ്രവാസികളും, ഒട്ടുമിക്ക പ്രവാസികളും വന്ന് പർച്ചേസ് ചെയ്തിട്ട് പോകുന്നത്, നാട്ടിലേക്കൊക്കെ ആയിട്ട് സാധനങ്ങളൊക്കെ മേടിക്കുന്നത്. നിരവധി ആൾക്കാരാണ് അവിടേക്ക് ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ ബാബുൽ ബഹറിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ ഉള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇരുവശത്തും വളരെ പുരാതന രീതിയിലുള്ള ഷോപ്പുകളാണ്. ഷോപ്പുകളുടെ ഡോറും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നതാണ്. ഫുള്ള് വുഡൻ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. പിന്നീട് ഞങ്ങൾ ആൻഡലോസ് ഗാർഡനിലേക്ക് പോയി. അവിടെ എന്തൊക്കെയോ പ്രോഗ്രാംസ് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഏകദേശം വൈകുന്നേരം എപ്പോഴും തിരിച്ചു പോകാനായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത് വന്നത്, ഹാരിസ്. അപ്പോൾ നമ്മുടെ സുഹൃത്തും പുള്ളിക്കാരൻ്റെ മകളൊക്കെ ആയിട്ട് വന്നപ്പോൾ ഈ പാർക്കിലൊന്ന് കയറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയി. അത് കിഡ്സ് കിങ്ഡം പാർക്ക് എന്ന് പറയുന്ന മനാമയിലുള്ളൊരു പ്രശസ്തമായ പാർക്കിലാണ് കയറിയത്. കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ള നിരവധി സംവിധാനങ്ങളൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. ചെറിയ തുച്ഛമായ പൈസയ്ക്കാണ് ഓരോ റൈഡുകളിൽ നമുക്ക് കയറാൻ സാധിക്കുക. പ്രധാനമായുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഫാമിലി ആയിട്ടുള്ളവർക്കാണ് അതിലേക്ക് എൻട്രൻസ് ഉള്ളത്. എന്തായാലും കുട്ടികളുമായിട്ട് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മനാമയിലുള്ളൊരു പാർക്കാണ് കിഡ്സ് കിങ്ഡം പാർക്ക്. വളരെ കളർഫുള്ളായിട്ടുള്ള റൈഡുകളും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത് കേട്ടോ. എന്തായാലും നാഷണൽ ഡേ പ്രമാണിച്ച് ഹാരിസിൻ്റെ മകൾക്കൊരു സന്തോഷവും കൂടിയായി ആ പാർക്കിൽ പോയി ഒന്ന് എൻജോയ് ചെയ്തപ്പോൾ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇനിയും നിരവധി ബഹ്റിനിലെ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.